വെൽക്കം, തെഹ്മനാണ്. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് വൂപ്പിംഗ് കഫിനെ കുറിച്ചും ഇത് ഉണ്ടാക്കുന്ന രോഗമാണോ, അതായത് ബോർഡറ്റെല്ല പെർട്ടൂസിസ് എന്ന് പറയുന്ന ഓർഗാനിസത്തെ കുറിച്ചിട്ടാണ്. മൈക്രോബയോളജി സീരീസിലാണ് നമ്മൾ ഇത് സംസാരിക്കുക. ഈ രോഗാണുവിനെ കണ്ടുപിടിച്ചത് 1900 ബോർഡറ്റെല്ല പെർട്ടൂസിസ് ആണ്. വൂപ്പിംഗ് കഫിന് മലയാളത്തിൽ വില്ലൻ ചുമ എന്നാണ് പറയാ. വില്ലൻ ചുമ എന്ന് പറയുന്നതാണ് ഈ വൂപ്പിംഗ് കഫ്. ഇത് മനുഷ്യരിൽ മാത്രമേ ഉള്ളൂ, ഓൺലി ഇൻ ഹ്യൂമൻസിൽ മാത്രം ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. നോ നോൺ അനിമൽ റിസർവയറോ അങ്ങനെയുള്ളതൊന്നും കണ്ടെത്തി. സോ ഫസ്റ്റ് പോയിന്റ്, ബോർഡറ്റെല്ല പെർട്ടൂസിസ് എന്ന് പറയുന്നത് ഒരു ഗ്രാം നെഗറ്റീവ് ഓർഗാനിസം ആണ് എന്നുള്ളതാണ്. സോ ഒരു തിൻ പെപ്റ്റിഡോഗ്ലൈക്കാൻ ലെയർ മാത്രമേ ഇവയ്ക്ക് ഉള്ളൂ എന്നുള്ളത്. സോ അപ്പോൾ ഗ്രാം നെഗറ്റീവ് ആകുമ്പോൾ ഗ്രാം സ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കളർ കിട്ടും? ഗ്രാം സ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിങ്ക് അല്ലെങ്കിൽ റെഡ് കളർ ആയിരിക്കും ഗ്രാം സ്റ്റെയിനിങ്ങിൽ കിട്ടുക. ഇതിന്റെ ഷേപ്പ്, രണ്ടാമത്തെ പോയിന്റ്, ഇതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഇതൊരു കോക്കോ ബാസില്ലൈ ആണ്. അപ്പോ കോക്കൈ പോലെ റൗണ്ടും അല്ല, ബാസില്ലൈ പോലെ നീണ്ടതുമല്ല, അപ്പോൾ ഒരു ഇന്റർമീഡിയറ്റ് ആണ് കോക്കോ ബാസില്ലൈ എന്ന് പറയുന്നത്. ദിസ് ഇസ് സ്മോൾ, വളരെ ചെറുതാണ്, സ്മോൾ ആണ് സംഭവം. ദിസ് ഇസ് ഒബ്ലിഗേറ്റ് എയ്റോബിക് ആണ്. ഒബ്ലിഗേറ്റ് എയ്റോബിക് എന്ന് പറയുമ്പോൾ ഇതിന് ജീവിക്കാനായിട്ട് എന്ത് വേണം? ഓക്സിജൻ കിട്ടിയേ തീരൂ എന്നുള്ളതാണ്. ഓക്സിജൻ വേണം. ഇവയ്ക്ക് ഫ്ലജെല്ല ഉണ്ടോ എന്ന് ചോദിച്ചാൽ നോ, ഫ്ലജെല്ല ഇല്ല. ഫ്ലജെല്ല ഇല്ലെങ്കിൽ ഇവയ്ക്ക് മോട്ടിലിറ്റി ഉണ്ടോ? ഇല്ല. സോ ദിസ് ഇസ് നോൺ മോട്ടൈൽ ആണ്, മോട്ടിലിറ്റി ഇല്ല. ഇനി ഇവിടെ ചുറ്റും ഒരു സ്ലൈം ലെയർ ഉണ്ട്. സോ സ്ലൈം ലെയർ നമുക്ക് എഴുതാം. സ്ലൈം ലെയർ ഉണ്ട്. ദിസ് ഇസ് സ്റ്റിക്കി സ്ലൈം ലെയർ ആണ്. സോ അതുകൊണ്ട് ഇവയ്ക്ക് തന്നെ ബയോഫിലിം ഉണ്ടാക്കാൻ, നമ്മുടെ ശരീരത്തിലൊക്കെ ഒട്ടിച്ചേർന്ന് ബയോഫിലിം ഫോം ചെയ്യാനായിട്ട് പറ്റും. ഇതിന് ഒരു ക്യാപ്സ്യൂൾ ഉണ്ട്. ഇതിന് ചുറ്റും, സ്ലൈം ലെയറിന് ചുറ്റും ഒരു ക്യാപ്സ്യൂൾ ഉണ്ട്. സോ ദിസ് ഇസ് എൻകാപ്സുലേറ്റഡ് ആണ്. സോ എൻകാപ്സുലേറ്റഡ് ബാക്ടീരിയ ആണ്. സോ ബോർഡറ്റെല്ല ഇസ് ഗ്രാം നെഗറ്റീവ് ആണ്, നോൺ മോട്ടൈൽ ആണ്, ഒബ്ലിഗേറ്റ് എയ്റോബ് ആണ്, എൻകാപ്സുലേറ്റഡ് കോക്കോ ബാസില്ലൈ ആണ് എന്ന് നമുക്ക് പറയാം. ഇനി ചില കെമിക്കൽ ടെസ്റ്റ് കൂടി പറഞ്ഞാൽ ദീസ് ആർ കാറ്റലൈസ് പോസിറ്റീവ് ആണ്. സോ ഹൈഡ്രജൻ പെറോക്സൈഡ്, അതിൽ നിന്ന് വാട്ടറും ഓക്സിജൻ, ഹാഫ് ഓക്സിജൻ ഒക്കെ ഉണ്ടാക്കാം. ദെൻ ഓക്സിഡൈസ് പോസിറ്റീവ് ആണോ എന്ന് വെച്ചാൽ ദിസ് ഇസ് ഓക്സിഡൈസ് പോസിറ്റീവ് ആണ്. സൈറ്റോക്രോം ഓക്സിഡൈസ് ഉണ്ട്. ദെൻ സിട്രേറ്റിന് യൂസ് ചെയ്യുമോ എന്ന് വെച്ചാൽ സിട്രേറ്റ് ഉപയോഗിക്കുന്നില്ല. സോ സിട്രേറ്റ് യൂട്ടിലൈസേഷൻ നെഗറ്റീവ് ആണ്. സോ ഇതൊക്കെയാണ് ഇവരുടെ ജനറൽ ഫീച്ചേഴ്സ്. അപ്പോൾ ഇവ ഉണ്ടാക്കുന്നത് വൂപ്പിംഗ് കഫ് അല്ലെങ്കിൽ പെർട്ടൂസിസ് ആണ് എന്ന് നമ്മൾ പറഞ്ഞു. പെർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം സിവിയർ എന്നാണ്. സിവിയർ ആണ് പെർ എന്ന് വെച്ചാൽ. ടസിസ് എന്താ? ടസിസ് എന്ന് വെച്ചാൽ കഫാണ്, ചുമയാണ്. സോ സിവിയർ കഫ്, കടുത്ത ചുമയാണ്. നമ്മളപ്പോൾ വില്ലൻ ചുമ എന്നാണ് മലയാളത്തിൽ നമ്മൾ പറഞ്ഞത്. ദിസ് ഇസ് ഹൈലി കണ്ടേജിയസ് ആണ്. ഹൈലി കണ്ടേജിയസ് ഡിസീസ് ആണ് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ 2 വയസ്സിൽ താഴെ ഉള്ള പിള്ളേരിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് എഫക്ട് ചെയ്യുന്നത്. 5 വയസ്സിൽ താഴെയുള്ള പിള്ളേരിലുണ്ടാകും, മറ്റുള്ളവരിലും ഒക്കെ വരാം. പക്ഷെ കുട്ടികളിൽ ഇവ മരണ കാരണം വരെ ആക്കുന്ന രീതിയിൽ കടുത്ത ചുമയാണ് ഉണ്ടാക്കുക. സോ രോഗം പകരുന്നതാണെന്ന് പറഞ്ഞു, ഹൈലി കണ്ടേജിയസ് ആണെന്ന് പറഞ്ഞു. സോ അപ്പൊ എങ്ങനെയാണ് പകരുന്നത് വെച്ചാൽ പ്രധാനമായിട്ടും 1 ഈസ് ബൈ റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് വഴിയാണ് ഇത് പകരുക, അല്ലെങ്കിൽ ഇൻഫെക്ഷ്യസ് എയ്റോസോൾസ് വഴി ഇത് പകരാം. തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും പുറത്തു വരുന്ന ഡ്രോപ്ലെറ്റ്സ് വഴി അടുത്തയാളിലേക്ക് പകരും. സോ കടുത്ത ചുമയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു 6 അടി അകലത്തിൽ 6 ഫീറ്റ് ദൂരത്തിലുള്ളവരിലൊക്കെ ചുമ, അതിന്റെ ഡ്രോപ്ലെറ്റ്സ് പകരാം. ദെൻ ഈ അണുക്കളുള്ള ഈ കോമൺ എയർ ശ്വസിക്കുന്ന ആൾക്കാരിൽ രോഗം ഉണ്ടാകാം. ഇതാണ് പ്രധാനപ്പെട്ട വഴി, റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ്. രണ്ടാമത്തത് ഫോമൈറ്റ്സ് വഴിയാണ്. ഫോമൈറ്റ്സ് എന്ന് വെച്ചാൽ എന്താണ്? രോഗാണു ഇനാനിമേറ്റ് സർഫസിലൊക്കെ ദിവസങ്ങളോളം സർവൈവ് ചെയ്യാൻ പറ്റും. സോ ചുമയൊക്കെ തുമ്മി കഴിയുമ്പോഴൊക്കെ അതിൽ നിന്ന് തെറിക്കുന്ന സംഭവങ്ങൾ അവിടെ കിടക്കുണ്ടാവും. അത് നമ്മുടെ ശരീരത്തിലേക്കൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, സോ അവിടെ ടച്ച് ചെയ്യുന്നതോ മറ്റും അടുത്ത ആളിലേക്ക് രോഗം പകരാനായിട്ട് കാരണമാകും. കണ്ണിലും മൂക്കിലൊക്കെ തെറിച്ചാലും പിന്നെ അവിടെ നിന്നൊക്കെ കയ്യിലായിട്ട് മൂക്കിനകത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സോ ത്രൂ റെസ്പിറേറ്ററി ഡ്രോപ്ലെറ്റ്സ് ആൻഡ് ഫോമൈറ്റ്സ് രോഗം പകരുന്നത്, ട്രാൻസ്മിഷൻ. അപ്പൊ നമുക്ക് രോഗത്തിന്റെ പാത്തോജെനിസിസ് പറയാം, വിറുലൻസ് ഫാക്ടേഴ്സ് ഓഫ് ദിസ് മൈക്രോ ഓർഗാനിസം ആൻഡ് സ്റ്റേജസ് ഓഫ് ദ ഡിസീസ്. ഇതും കൂടി ചേർത്തങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ, സോ ചുമയിലൂടെ എയർ ഡ്രോപ്ലെറ്റ്സിലൂടെ ഈ ഓർഗാനിസം മൂക്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ മൂക്കാണെന്ന് വിചാരിക്കുക. സോ മൂക്കിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഫാരിങ്സ്, ലാരിങ്സ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അവിടെയുള്ള സ്യൂഡോ സ്ട്രാറ്റിഫൈഡ് ആയിട്ടുള്ള സീലിയേറ്റഡ് കോളുംനാർ എപ്പിത്തീലിയൽ സെൽസിൽ വന്നിട്ടാണ് ഒട്ടി. ഇപ്പൊ രോഗാണു ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഇവിടെ രോഗം ഉണ്ടാക്കാനുള്ള ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് 1 വീക്ക്, ഏകദേശം ഒരാഴ്ചയാണ് ഇൻക്യുബേഷൻ പീരീഡ്. സോ ഇവിടെയുള്ള ഈ സീലിയയിൽ വന്ന് ഒട്ടിച്ചേർന്ന് കഴിഞ്ഞാൽ, സോ ഞാൻ സെല്ലെന്ന് വരയ്ക്കാം, ഇങ്ങനെയാണെന്ന് വിചാരിക്കാം, ഇത് ലെയർ ആണെന്ന് വിചാരിക്കാം. ഈ ലെയറിൽ ഇവിടെ സീലിയ ഉണ്ടെന്ന് വിചാരിക്കാം. ഇവിടെ ഇങ്ങനെ സീലിയ ഉണ്ട്. സോ സീലിയേറ്റഡ് ആണ്. സോ ഇവിടെ വന്ന് സംഭവം വന്ന് ഒട്ടിച്ചേരുകയാണ്. ഇവിടെ സീലിയയിൽ വന്ന് ഒട്ടിച്ചേരാനായിട്ട് ഒരു വിർലൻ ഫാക്ടർ ഉണ്ട്. ഒട്ടിച്ചേരാനായിട്ട് അല്ലെങ്കിൽ ആങ്കർ ചെയ്യാനായിട്ടുള്ള വിർലൻ ഫാക്ടർ എന്ന് പറയുന്നത് ഫിലമെന്റസ് എഗ്ലൂട്ടിനാണ്.
അഗ്ലൂട്ടിനിൻ എന്ന് പറയുന്ന അഗ്ലൂട്ടിൻ വഴി ഒട്ടിച്ചേരും. സോ ഇവിടെ ആങ്കർ ചെയ്യുന്ന ബാക്ടീരിയ മറ്റൊരു കെമിക്കലായിട്ടുള്ള അല്ലെങ്കിൽ വിർലൻസ് ഫാക്ടർ ആയിട്ടുള്ള പെർടാക്റ്റിൻ എന്ന് പറയുന്നതായിട്ട് കൂടുതൽ അതിനായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. കൂടുതൽ ഫേം ആയിട്ട് ഒട്ടിച്ചേരും. ആൻഡ് ശേഷം ഇവിടെ നിന്ന് ഒരു ടോക്സിൻ റിലീസ് ചെയ്യാണ്. ആ ടോക്സിന്റെ പേര് ട്രക്കിയൽ സൈറ്റോടോക്സിൻ എന്ന് പറയുന്ന സൈറ്റോടോക്സിൻ റിലീസ് ചെയ്യുന്നു. ആൻഡ് ഈ ട്രക്കിയൽ സൈറ്റോടോക്സിന്റെ പണി എന്ന് വെച്ചാൽ ഈ സീലിയെ എന്ത് ചെയ്യും? സീലിയെ പാരലൈസ് ചെയ്യും. സോ ദിസ് വിൽ പാരലൈസ് ദ സീലിയെ പാരലൈസ് ചെയ്യും. സോ സീലിയറി മൂവ്മെന്റ്, നോർമൽ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള സീലിയറി മൂവ്മെന്റ് അല്ലെ മ്യൂക്കോസീലിയറി ക്ലിയറൻസ് ഒക്കെ തടസ്സപ്പെടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല റെസ്പിറേറ്ററി ട്രാക്റ്റിലെ മറ്റ് ഇവിടെ വേറെ സെല്ലുകളുണ്ട്. സപ്പോസ് ഈ സെല്ല്, ഇവിടെ ഒരു സെല്ല്, ആൻഡ് ദിസ് ഇസ് സെൽ. ഈ സെല്ലിന്റെ പേര് ഗോബ്ലറ്റ് സെൽസ് എന്നാണ്. സോ ഗോബ്ലറ്റ് സെല്ലിനെ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ ഇത് സംഭവിക്കും. ധാരാളം എക്സസീവ് ആയിട്ട് പെറുലന്റ് ആയിട്ട് മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ള. സോ കഫ് ആൻഡ് കൂടിയിട്ടുള്ള കഫ് കൂടുതലായിട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. സോ ദിസ് ഈസ് ദ ഫസ്റ്റ് സ്റ്റേജ്. ഇതാണ് രോഗത്തിന്റെ ഫസ്റ്റ് സ്റ്റേജ്. ഓക്കെ, അതിനെ നമ്മൾ കറ്റാറൽ സ്റ്റേജ് എന്നാണ് വിളിക്കുക. കറ്റാറൽ സ്റ്റേജ് ആണ്. ഇതൊരു ആഴ്ച 1 വീക്ക് ഇത് നീണ്ടു നിൽക്കുന്ന സ്റ്റേജ് ആണ് ഫസ്റ്റ് സ്റ്റേജ് ഓർ കറ്റാറൽ സ്റ്റേജ് എന്ന് പറയുന്നത്. സോ സ്റ്റേജ് 1 കറ്റാറൽ സ്റ്റേജിൽ ഉണ്ടാകാവുന്നത് ഒന്ന് ചുമയാണ്. സോ ദർ ബി കഫ് ഉണ്ടാകും ആൻഡ് റൈനറിയ ഉണ്ടാകും. റൈനറിയ എന്ന് വെച്ചാൽ മൂക്കൊലിപ്പാണ് റൈനറിയ. പനി ഉണ്ടാകും, അതും ലോ ഗ്രേഡ് ആയിട്ടുള്ള ലോ ഗ്രേഡ് ഫീവർ ഉണ്ടാകും. ആൻഡ് പിന്നെ ഒരു സംഭവം ഉണ്ടാകുന്നത് കൊറൈസയാണ്. കൊറൈസ എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ ഓഫ് നേസൽ മ്യൂക്കോസൽ മെംബ്രെയിൻ ആണ് കൊറൈസ എന്ന് പറയുന്നത്. സോ ഈ സ്റ്റേജിൽ രോഗം അടുത്ത ആളിലേക്ക് പകരുന്ന സ്റ്റേജ് തന്നെയാണ്. സോ കറ്റാറൽ സ്റ്റേജ് ഈസ് വിത്ത് ക്ലാസിക് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷന്റെ സിംറ്റംസ് ഒക്കെ തന്നെയാണ് ഫസ്റ്റ് സ്റ്റേജിലുള്ളത്. ഇനി സിലിയറി പാരാലിസിസ് മൂലം കൂടുതൽ നേരം ഇവിടെ ഒട്ടിപ്പിടിച്ചിരിക്കാൻ കഴിയുന്ന ബോർഡറ്റല്ല എൻഡോസൈറ്റോസിസ് വഴി സെല്ലിനകത്തേക്ക് കടന്ന് ഉള്ളിലെത്തി. ആൻഡ് ഇവിടെ വെച്ചിട്ട് ഇത് എ സബ് യൂണിറ്റ്, ബി സബ് യൂണിറ്റ്, ഇങ്ങനെ 2 സബ് യൂണിറ്റ് ആയിട്ട് മാറും. ബി സബ് യൂണിറ്റ് കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. ആൻഡ് എ സബ് യൂണിറ്റ് പക്ഷേ ഹൈലി ടോക്സിക് ആയിട്ടുള്ള എ സബ് യൂണിറ്റ് തൊട്ടടുത്ത അവിടെയുള്ള ബ്ലഡ് വെസലിലേക്ക് കടക്കുന്നതാണ് അടുത്ത പണി. ബ്ലഡ് വെസലിലേക്ക് കടക്കും. ആൻഡ് ഇവിടെ വെച്ച് റിലീസ് ചെയ്യുന്ന എ സബ് യൂണിറ്റ് റിലീസ് ചെയ്യുന്ന ടോക്സിൻ ആണ് പെർട്ടൂസിസ് ടോക്സിൻ. ഇവിടെ വെച്ചിട്ട് പെർട്ടൂസിസ് ടോക്സിൻ റിലീസ് ചെയ്യും. പെർട്ടൂസിസ് ടോക്സിൻ ഈസ് ഹൈലി ടോക്സിക് ടു സെൽസ് ആൻഡ് ഓൾസോ ബ്ലഡ് വെസൽസ്. എൻഡോത്തീലിയൽ സെൽസും ബ്ലഡ് വെസൽസിനൊക്കെ ഹൈലി ടോക്സിക് ആയിട്ടുള്ള സംഭവമാണ് പെർട്ടൂസിസ് ടോക്സിൻ. ആൻഡ് ഈ പെർട്ടൂസിസ് ടോക്സിൻ വിൽ അട്രാക്ട് ലോട്ട് ഓഫ് ലിംഫോസൈറ്റ്സ് ഇവിടെ വരും. സോ ലിംഫോസൈറ്റോസിസ് ഉണ്ടാകും എന്നുള്ളതാണ്. മാത്രമല്ല ദീസ് വിൽ സെൻസിറ്റൈസ് ദ സെൽസ് ടു ഹിസ്റ്റമിനോട് സെൻസിറ്റൈസ് ചെയ്യും. സോ ഹിസ്റ്റമിന്റെ ആക്ഷൻ അപ്പോൾ അതിതീവ്രമായിട്ടുള്ള ആക്ഷൻ ആയിരിക്കും. വാസോ ഡയലേഷൻ ഉണ്ടാകും, വാസോ ട്രക്കിയൽ ഓർ തൊട്ടുപുറകിൽ റെസ്പിറേറ്ററി ട്രാക്ട് ആണ്. റെസ്പിറേറ്ററി ട്രാക്ട് അപ്പോൾ ഇവിടെ ലാരിൻസിന്റെ ഫാരിങ്സ് ഒക്കെ ഉണ്ടാകും. സോ ദിസ് ക്യാൻ കോസ് ലാരിഞ്ചിയൽ എഡീമ, ട്രക്കിയോ ലാരിഞ്ചിയൽ എഡീമ ഉണ്ടാകും എന്നുള്ളതാണ്. സോ ഇവിടെ നീര് വരും. ആൻഡ് കൂടെ തന്നെ എക്സസീവ് മ്യൂക്കസ് പ്രൊഡക്ഷൻ ഉണ്ട് ബിക്കോസ് ഓഫ് സ്റ്റിമുലേഷൻ ഓഫ് ദിസ് ഗോബ്ലറ്റ് സെൽ. സോ ചുമ വരും. എക്സസീവ് മ്യൂക്കസ് പ്രൊഡക്ഷൻ വരുമ്പോൾ ചുമ വരും. സോ ഈ ചുമ ഇവിടെ എഡീമയുണ്ട്. എഡീമാറ്റസ് ഏരിയയിലൂടെ കടക്കുമ്പോൾ പ്രത്യേകമായിട്ട് അവിടെ ടർബുലൻസ് ഉണ്ടാകും. അപ്പോൾ ഒരു വൂപ്പിംഗ് സൗണ്ട് ഉണ്ടാകും. സോ ഇതാണ് വൂപ്പിംഗ് കഫ് ആയിട്ട് നമുക്ക് കേൾക്കാൻ പറ്റുക, വൂപ്പിംഗ് കഫ്. സോ ഹൈലി ക്യാരക്ടറിസ്റ്റിക് സൗണ്ട് ഉണ്ടാകുന്ന, ചുമയുണ്ടാകുന്ന ഈ സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജ് ആണ് പാരോക്സിസ്മൽ സ്റ്റേജ് എന്നാണ് വിളിക്കുക. പാരോക്സിസ്മൽ സ്റ്റേജ് ഇതൊരു 1 to 6 വീക്സ് വരെ നീണ്ടു നിൽക്കാം. സോ ബ്ലഡ് വെസൽസ് ഇവിടെയുള്ളത് ഡയലേറ്റഡ് ആണ്. ഈ ഏരിയ മൊത്തം ഡയലേറ്റഡ് ആണ്. മറ്റു ഭാഗത്തേക്കുള്ള അപ്പോൾ ബ്ലഡ് സപ്ലൈ തടസ്സപ്പെടും. മറ്റു ഭാഗം എന്ന് പറയുമ്പോൾ താഴത്തേക്ക് ലങ്സിലേക്കും മറ്റു പല ഭാഗത്തേക്കുള്ള ബ്ലഡ് വെസൽസ് ഒക്കെ സപ്ലൈ തടസ്സപ്പെടും. ശ്വാസം പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആൻഡ് ചുമയ്ക്കൊപ്പം ഛർദ്ദിക്കാനുള്ള തോന്നൽ ഉണ്ടാവുകയോ കടുത്ത ഛർദിൽ ഉണ്ടാവുകയോ ചെയ്യും. സോ വയലന്റ് കഫിംഗ് സ്പെൽസ്, അതാണ് പാരോക്സിസംസ്. കഫിംഗ് ഫോളോഡ് ബൈ വൂഫിംഗ് എന്ന് പറയുമ്പോൾ ഒരു മെഷീൻ ഗൺ ബേസ്റ്റിംഗ് പോലെയുള്ള സൗണ്ട് ആയിരിക്കും. ആൻഡ് ഡിഫിക്കൽറ്റി ടു ബ്രീത്ത്, അപ്നിയ ഉണ്ടാകും, ശ്വാസം മുട്ട്, സയനോസിസ്, ചുറ്റുഭാഗം നീല കളറൊക്കെ ആയിട്ടിരിക്കും. ഓക്കെ, സോ ഈ സ്റ്റേജ് 1 to 6 വീക്സ് വരെ നീണ്ടു നിൽക്കുന്ന ഈ സ്റ്റേജിൽ കണ്ടിന്യൂസ് ഇന്റൻസ് കഫ് ആയിരിക്കും ഉണ്ടാകുക വിത്ത് വൂപ്പിംഗും ഉള്ള കഫായിരിക്കും. അതിൻ്റെ ഒപ്പം വോമിറ്റിംഗ് ഉണ്ടായിരിക്കും. ആൻഡ് ഓൾസോ കൊളാപ്സ് ഓഫ് ലങ് കൊളാപ്സ് ആകും എന്നുള്ളതാണ്. ആൻഡ് ചുമകടുത്തിട്ട് റിബ് ഫ്രാക്ചർ വരെ ഉണ്ടാകാം. റിബ്സ് ഫ്രാക്ചർ വരെ ഉണ്ടാകുന്ന കടുത്ത ചുമയാണ് ഉണ്ടാകുക. മാത്രമല്ല മൂക്കിലും അല്ലെങ്കിൽ മുഖത്തും മറ്റുമുള്ള ചെറിയ ബ്ലഡ് വെസൽസ് ഈ സമ്മർദ്ദം സഹിക്കാൻ പറ്റാതെ മൂത്ത് അത് വർദ്ധിച്ചിട്ട്
തട്ടാം. സോ റെഡ് കളേർഡ് സ്പോട്സ് അല്ലെങ്കിൽ ഡോട്ട്സ് ഓൺ ഫേസ്, അതിനെ നമ്മൾ പെറ്റിച്ചിയെ എന്നാണ് വിളിക്കുക. പെറ്റിച്ചിയൽ കുത്തുകൾ, അങ്ങനെയുള്ള റെഡ് കളേർഡ് സ്പോട്സ് ഉണ്ടാകും. സോ ഈ സ്റ്റേജ് ഈസ് ഹൈലി കണ്ടേജിയസ് ആണ്. ഈ സ്റ്റേജാണ് പാരോക്സിസ്മൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പെർട്ടൂസിസ് ടോക്സിൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇത് സെല്ലിന്റെ സെൽ മെംബ്രെയിൻ ആണെങ്കിൽ ഇവിടെ നമുക്കറിയാം ജി പ്രോട്ടീൻ കപ്പിൾ റിസപ്റ്റേഴ്സ് ഉണ്ട്. സോ ആൽഫ ബീറ്റ ഗാമ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ആൻഡ് ഇതിന്റെ ഒരു ആൽഫ പ്രോട്ടീനിന്റെ പലതരത്തിലുണ്ട്. GS ഉണ്ട്, GI ഉണ്ട്, GQ ഒക്കെ ഉണ്ട്. സോ GI എന്ന് പറയുന്നത് ഇൻഹിബിറ്ററി ടൈപ്പ് ഓഫ് ജി പ്രോട്ടീൻ ആണ്. സോ ഇതിനെ തടയലാണ് ഈ പെർട്ടൂസിസ് ടോക്സിൻ ചെയ്യുക. ഇൻഹിബിഷൻ ഓഫ് ഇൻഹിബിറ്ററി GI പ്രോട്ടീൻസ് ഓഫ് ദ ജി പ്രോട്ടീൻ കപ്പിൾ റിസപ്റ്റേഴ്സ്. സോ അപ്പോൾ തടയുന്നത് ബൈ ഇൻഹിബിറ്റിംഗ് അല്ലെങ്കിൽ ADP റൈബോസിലേഷൻ ആണ് തടയുന്നത്. സോ ADP റൈബോസിലേഷൻ തടയുമ്പോൾ GIയുടെ പ്രവർത്തനം തടയും. GIയുടെ പ്രവർത്തനം തടയുമ്പോൾ ഇവിടെയുള്ള അഡിനൈലേറ്റ് സൈക്ലേസ് എന്ന് പറയുന്ന എൻസൈം തടസ്സമില്ലാതെ പ്രവർത്തിക്കും. തടസ്സമില്ലാകുമ്പോൾ സൈക്ലിക് AMP സെല്ലിനകത്ത് വർദ്ധിക്കും. ഇൻക്രീസ് സൈക്ലിക് AMP മീൻസ് ഇൻക്രീസ്ഡ് പ്രോട്ടീൻ കൈനേസ് A ആക്ടിവിറ്റി ആണ്. സോ സെല്ലിനകത്ത് വിവിധ സെല്ലുകളിൽ വിവിധ തരത്തിലുള്ള ആക്ഷൻ ആണ് ഇൻക്രീസ് പ്രോട്ടീൻ കൈനേസ് C ആൻഡ് ഓൾസോ സൈക്ലിക് AMP കൂടുമ്പോൾ ഉണ്ടാവുക. ഉദാഹരണം ലിംഫോസൈറ്റ്സിലാണെങ്കിൽ ഫാഗോസൈറ്റിക് ആക്ടിവിറ്റി അതിന്റെ കുറയും എന്നുള്ളതാണ്, തടസ്സപ്പെടും. ഇൻക്രീസ്ഡ് T സെൽസ് ആൻഡ് ദേ മോർ സെൻസിറ്റീവ് ടു ഹിസ്റ്റമിൻ. ഹിസ്റ്റമിനോട് സെല്ലുകൾ മോർ സെൻസിറ്റീവ് ആകും എന്നുള്ളതാണ്. ആൻഡ് ഇൻക്രീസ്ഡ് അപ്പോപ്റ്റോസിസ് ഓഫ് ഫാഗോസൈറ്റിക് സെൽ. ഫാഗോസൈറ്റിക് സെല്ലുകളുടെ അപ്പോപ്റ്റോസിസ് കൂടും. ആൻഡ് ഇതിനെല്ലാം അഡിനൈലേറ്റ് സൈക്ലേസ് ടോക്സിൻ എന്ന് പറയുന്ന ടോക്സിൻ കൂടി സഹായകരമായിട്ട് പെർട്ടൂസിസ് ടോക്സിന് സഹായകരമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. സോ നമ്മൾ വിവിധ ടോക്സിൻസ് ആണ് ഇതിന്റെ ഒപ്പം പറഞ്ഞത്. സോ ആൻഡ് ഇതിന്റെ ആക്ഷൻസ് ഇനി പറയുകയാണെങ്കിൽ പാൻക്രിയാസിൽ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിൽ നമുക്കറിയാം ഇൻസുലിൻ റിലീസ് ചെയ്യുന്നുണ്ട്. സോ ഇൻക്രീസ്ഡ് ഇൻസുലിൻ റിലീസ് തടഞ്ഞുകൊണ്ടിരുന്ന് നിൽക്കും. ഇൻക്രീസ് ഇൻസുലിൻ എന്ന് പറയുമ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകും. ആൻഡ് ഇതിനൊപ്പം മറ്റൊരു ടോക്സിൻ കൂടി റിലീസ് ചെയ്യുന്നുണ്ട്. ആ ടോക്സിന്റെ പേര് ഡെർമാറ്റോനെക്രോട്ടിക് ടോക്സിൻ എന്ന് പറയുന്ന ഒരു ടോക്സിൻ കൂടി ഇവിടെ റിലീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ആൻഡ് ദിസ് ഡെർമാറ്റോനെക്രോട്ടിക് ടോക്സിൻ എന്ന് പറയുന്നത് ചെയ്യുന്നത് കൺട്രാക്ഷൻ, ബ്ലഡ് വെസൽസ് ആയിട്ടുള്ള ആർട്ടറീസിലെ കൺട്രാക്ഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ പല സ്ഥലത്തേക്കും ബ്ലഡ് പോകാതെയാകും. സോ ഹൈപ്പോക്സിയ ഉണ്ടാകും, ആ സെല്ലുകൾ നശിക്കും, നെക്രോസ് ഉണ്ടാകും. അപ്പോൾ ഡിക്രീസ്ഡ് ഓക്സിജൻ ലെവൽസ് ഇൻ ദ സെൽസ്. ഓൾറെഡി ലങ്സ് കൊളാപ്സ്ഡ് ആണ്, നോ എയർ ആണ് ലങ്സിനകത്തുള്ളത്. സോ അപ്പോൾ എയർ എല്ലായിടത്തും എത്തുന്നത് കുറയുമ്പോൾ സീഷേഴ്സ് ഉണ്ടാകും. സോ കോംപ്ലിക്കേഷൻസ് ആണ് ഞാൻ പറയുന്നത്. സീഷേഴ്സ്, എൻസെഫലോപ്പതി ഉണ്ടാകും. ആൻഡ് മറ്റ് അതർ കോംപ്ലിക്കേഷൻസ്, ന്യൂമോണിയ, ഒട്ടൈറ്റിസ് മീഡിയ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. ഫൈനലി കോമ ടു ഡെത്ത് വരെ ഉണ്ടാകാം എന്നുള്ളതാണ്. സോ ഇതാണ് ഈ പെർട്ടൂസിസ് ടോക്സിൻ ഉണ്ടാക്കുന്ന ടോക്സിസിറ്റി മെക്കാനിസം ആൻഡ് അതിന്റെ റിസൾട്ടുകളാണ് ഞാൻ പറഞ്ഞത്. സോ ഈ രോഗത്തിന്റെ ഔട്ട് ബ്രേക്സ് പല സമയത്തും പല രാജ്യങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. സോ ഈ സെക്കൻഡ് സ്റ്റേജ് വരെ നമുക്ക് അവിടെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും. ആൻഡ് മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്, സോ ഇതുവരെ സെക്കൻഡ് ഫേസ് ആയിരുന്നു. ഇനി മൂന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് സർവൈവ് ചെയ്തു, ആളിതിൽ നിന്ന് രക്ഷപ്പെട്ടു, സർവൈവ് ചെയ്തു എന്നുള്ളതാണ്. ഗ്രാജുവൽ റിഡക്ഷൻ ഓഫ് സിംറ്റംസ് ഒക്കെ കുറയുകയാണ്. ആൻഡ് ഒരു വീക്സ് ടു മന്ത്സ് വരെ എടുക്കും. ഇത് ഒരു 2 to 3 വീക്സ് ആണ് സാധാരണ എടുക്കുക, എങ്കിലും ഇറ്റ് ക്യാൻ ടേക്ക് അപ് ടു മന്ത്സ് എടുക്കും. പേഴ്സൺ റിക്കവേഴ്സ്, ചുമ കുറഞ്ഞ് ആൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വരും. ആൻഡ് ദിസ് തേർഡ് സ്റ്റേജ് ഇസ് കോൾഡ് ആസ് ദ കൺവാലസെന്റ് സ്റ്റേജ് എന്നാണ് പറയാം. അപ്പോൾ നമ്മൾ 3 സ്റ്റേജുകൾ നമ്മൾ പറഞ്ഞു. അവസാന സ്റ്റേജിന്റെ പേര് കൺവാലസെന്റ് സ്റ്റേജ് എന്നാണ്. സോ ഇത് റിക്കവറി ചെയ്യുന്ന ഫേസ് ആണ്. അപ്പോൾ നമുക്ക് ഡയഗ്നോസ് ചെയ്യാനായിട്ട് സ്റ്റേജ് 1 and 2 നമുക്ക് റെസ്പിറേറ്ററി സ്വാബ് എടുത്തു കഴിഞ്ഞാൽ, നേസൽ സ്വാബ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ മൈക്രോബയോളജി ചെയ്യാം. അപ്പോൾ ഗ്രാം സ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൈക്രോബയോളജി സ്മിയർ എടുക്കുകയാണെങ്കിൽ ഒരു തമ്പ് പ്രിന്റ് കൈയടയാളം പോലെ ഉള്ള ഒരു അപ്പിയറൻസ് സൈൻ നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് കൾച്ചർ ചെയ്യണമെങ്കിൽ കൾച്ചർ ചെയ്യാൻ പല മീഡിയം ഉപയോഗിക്കാം. ഒരു മീഡിയമാണ് ബോർഡറ്റ് അഗർ മീഡിയം എന്ന് പറയുന്ന ഒരു മീഡിയം ഉപയോഗിച്ച് ചെയ്യാം. പിന്നെ ഉള്ളത് റീഗൻ ആൻഡ് ലോ മീഡിയ എന്ന് പറയുന്ന മീഡിയം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ക്യാരക്ടറിസ്റ്റിക് മെർക്കുറി ഡ്രോപ്സ് അപ്പിയറൻസ് കാണാം. അല്ലെങ്കിൽ അതിനെ നമ്മൾ വേറെ പേര് പറയുന്നത് ബൈസെക്റ്റഡ് പേൾ ലൈക്ക് അപ്പിയറൻസ് എന്ന് നമ്മൾ അതിനെ പറയാറുണ്ട്. ആൻഡ് മറ്റൊരു മീഡിയമാണ് BGG, ആണത് പൊട്ടറ്റോ ബ്ലഡ് അഗർ മീഡിയം നമുക്ക് യൂസ് ചെയ്യാന്ന് പറയുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ കൾച്ചർ ചെയ്തെടുക്കാം. ഇനി ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സ്റ്റേജിൽ നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാനായിട്ട്, ഇപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് ഇത് കൾച്ചറൊക്കെ ചെയ്യാം. സെക്കൻഡ് സ്റ്റേജിൽ ചുമയുടെ പാറ്റേൺ നോക്കിയാൽ മതി. ചുമയുടെ പാറ്റേൺ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അതേപോലുള്ള ചുമയാണ്. വൂഫിംഗ് നമുക്ക് പ്രത്യേകമായിട്ട് അറിയാൻ പറ്റും. ആൻഡ് പിന്നെ നമുക്ക് ഫൈനൽ അതിന്റെ രോഗം സ്ഥിരീകരിക്കാൻ നമുക്ക് DNA ഐഡന്റിഫിക്കേഷൻ ചെയ്യാം.
ചെയ്യാം, ദെൻ ഡയറക്റ്റ് ഫ്ലൂ റിസൾട്ട് ടെസ്റ്റ് ചെയ്യാം, PCR ചെയ്യാം, ആന്റിബോഡി അങ്ങനെയുള്ള ടെസ്റ്റ് ചെയ്യാം, ദെൻ സിറോളജി ബൈ ആന്റിബോഡി റെസ്പോൺസോ ഇങ്ങനെയൊക്കെയുള്ള മോളിക്കുലാർ മെത്തേഡ്സ് നമുക്ക് ഉപയോഗിച്ചിട്ട് സംഭവം ഈ ഓർഗാനിസം തന്നെയാണോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. അപ്പോൾ ഇതിന്റെ ട്രീറ്റ്മെന്റ് നമ്മൾ ഫസ്റ്റും സെക്കൻഡ് സ്റ്റേജിലാണ് നമ്മൾ ചെയ്യുക. ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് നമുക്ക് മാക്രോലൈഡ് ആന്റിബയോട്ടിക് നമുക്ക് ഉപയോഗിക്കാം. മാക്രോലൈഡിൽ ഫേമസ് ആസിത്രോമൈസിൻ എന്ന് പറയുന്നത് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റ് മാക്രോലൈഡ്സ് നമുക്ക് യൂസ് ചെയ്യാം. ഇതിനോട് വല്ല അലർജി ഉണ്ടെങ്കിൽ നമുക്ക് കോട്രൈമോക്സസോൾ സൾഫാക്ക് ചേർന്ന സൾഫാമെത്തോക്സസോൾ ആൻഡ് ട്രൈമെത്തോപ്രിം ചേർന്നാണ് കോട്രൈമോക്സോൾ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇത് തടയാൻ പറ്റുന്ന രോഗമാണ്, കുട്ടികളിലാണ്, 2 വയസ്സിൽ താഴെയുള്ളവരാണ് പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു. സോ നമുക്ക് വാക്സിനേഷൻ കൊടുക്കാം. ഒരു 3 to 5 വർഷം വരെ ഒക്കെ ഗുണം കിട്ടുന്ന വാക്സിൻ ഉണ്ട്. അതിന്റെ പേര് DPT വാക്സിൻ എന്നാണ്. ജനിച്ച് 6ാമത്തെ ആഴ്ച, 10ാമത്തെ ആഴ്ച, 14ാമത്തെ ആഴ്ച, പിന്നെ ബൂസ്റ്റർ ഒരു 16 to 24 ആഴ്ചയിൽ, ദെൻ ഒരു 5 to 6 വയസ്സ് കഴിയുമ്പോൾ വീണ്ടും ഒരു ബൂസ്റ്റർ. സോ ഇതാണ് സാധാരണ നമ്മൾ കൊടുക്കുക DPT വാക്സിൻ എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ ഇതിനകത്തുള്ളതാണ്. ആൻഡ് ഡിഫ്തീരിയ, പെർട്ടോസിസ് ആൻഡ് ടെറ്റനസ് ടോക്സോയിഡ് ആണ്. അപ്പോൾ 3 അസുഖങ്ങൾ ചേർന്നാണ്. പിന്നെ ഇതിൻ്റെ ഒരു പെൻറ്റാവാലന്റ് വെർഷൻ ഉണ്ട്. പെൻറ്റാവാലന്റ് വെർഷൻ അവിടെ ഹെപ്പറ്റൈറ്റിസ് ബിയും കൂടിയൊക്കെ ചേർന്നതായിരിക്കും. സമാനമായിട്ട് തന്നെ ഇതേ രീതിയിൽ തന്നെ കൊടുക്കാവുന്നതാണ്. അത് കുട്ടികളിലാണ്. ഇനി അഡോളസൻസ് അല്ലെങ്കിൽ അഡൽസ് അല്ലെങ്കിൽ ഗർഭിണികൾ, മുതിർന്ന കുട്ടികളിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുക്കുക TDAP ആണ്. TDAP എന്ന് പറയുമ്പോൾ SLR ആണ്. SLR പെർട്ടൂസിസ് വാക്സിൻ ആണ് അവരിൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, ടൈപ്പ് TDAP. ഓക്കെ, ഗർഭിണികളിൽ ഇപ്പോൾ 3rd ട്രൈമസ്റ്ററിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളിൽ അത് പെർട്ടൂസിസ് വരാനുള്ള ചാൻസ് കുറവായിട്ടും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് ബോർഡറ്റെല്ല പെർട്ടൂസിസ് ആൻഡ് വൂഫിംഗ് കഫ്. സോ താങ്ക് യു ഫോർ വാച്ചിങ് പേഷ്യന്റ് ഹിയറിംഗ്.